നമസ്കാരം, വെട്ടൻ ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ. കോഴിക്കോട് സാമൂതിരി രാജവക അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ബുധനാഴ്ച കൊണ്ടാടും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. വർഷം തോറും നടത്തിവരാറുള്ള അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ബുധനാഴ്ച രോഹിണി നാളിൽ കൊണ്ടാടും. ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ലളിത സഹസ്ര നാമപാരായണം എന്നിവ നടക്കും. വൈകിട്ട് 4:30 ശിവക്ഷേത്രത്തിൽ നിന്ന് താലപ്പൊലിയോടും മേളത്തോടും കൂടിയുള്ള എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് 7 മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കൊടിവരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കും. വെട്ടൻ ന്യൂസ്, തിരൂർ.